Hello friends, welcome back to Home Sweet Home. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറയുന്നത് പൊട്ടറ്റോ ലോലിപോപ്സ്. കുട്ടികൾക്കും വലിയവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്, നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊട്ടറ്റോ ലോലിപോപ്സ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് ഫുള്ള് കണ്ടു നോക്കുക. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ടു ലൈക്ക്, കമൻറ്റ് ആൻഡ് ഷെയർ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് ഞാൻ പൊട്ടാറ്റോസ് വേവിച്ച് വെച്ചതാണ്. കുക്കറിൽ ഒരു 3 വിസിലിട്ടിട്ട് വേവിച്ച് വെച്ചതാണ്. അപ്പോൾ വലിയ സൈസ് പൊട്ടാറ്റോസ് ആണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 3 എടുത്താൽ മതി. ഇത് തീരെ ചെറുതായ കാരണം ഞാൻ 7 എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേവിച്ച് തൊലി കളഞ്ഞ് വെച്ചതാണ്. പിന്നെ നമുക്ക് വേണ്ടത് സവാള ചെറുതാക്കി എരിഞ്ഞിട്ട്, നല്ലോണം ചെറുതാക്കി എരിഞ്ഞത് ഒരു വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മല്ലിയില കുറച്ച് ചെറുതാക്കി എരിഞ്ഞതാണ്. അത് നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ മല്ലിയില സ്കിപ്പ് ചെയ്യാം. പിന്നെ വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ആക്കിയത് 1 ടേബിൾ സ്പൂൺ. പിന്നെ കോൺഫ്ലോർ അത് 1 ടേബിൾ സ്പൂൺ. പിന്നെ വേണ്ടത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എഗ്ഗാണ്. എഗ് വൈറ്റ് ആയിട്ട് മാത്രം വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഒരു ഫുൾ എഗ്ഗ് അങ്ങനെ തന്നെ എടുക്കാം. ഞാനിതിപ്പോൾ എഗ് വൈറ്റ് മാത്രം മാറ്റിയിട്ടില്ല, അത് ഫുൾ എഗ്ഗാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ എടുക്കാം. പിന്നെ ബ്രെഡ് ക്രംസ് അത് 1/2 കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഉപ്പ്, കുരുമുളക് പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ഗരം മസാല. അപ്പോൾ ഇത് ഞാൻ വേവിച്ച പൊട്ടറ്റോസ് നന്നായിട്ട് കൈ വെച്ച് മാഷ് ചെയ്തെടുത്തതാണ്. നമ്മൾ മിക്സിയിലിട്ട് അടിക്കൊന്നും വേണ്ട, കുറച്ച് ഇതുപോലെ കൈ വെച്ച് നന്നായിട്ട് മാഷ് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇൻഗ്രീഡിയൻസ് ഓരോന്നായിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ സവാള ചെറുതാക്കി മുറിച്ച് വെച്ച് സവാള ആഡ് ചെയ്യാം. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യാം. പിന്നെ കോൺഫ്ലോർ ആഡ് ചെയ്യാം. ഇനി മല്ലിയില ഇഷ്ടമില്ലാത്തവരുണ്ടാവും, അപ്പോൾ മല്ലിയില നമുക്ക് സ്കിപ്പ് ചെയ്യാം. മല്ലിയില ഇട്ടാൽ കുറച്ചുകൂടെ ഒരു ക്രിസ്പി ആയിട്ട് കിട്ടും നമുക്ക്. പിന്നെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഗരം മസാല 1/2 ടീസ്പൂൺ ആഡ് ചെയ്യാം. പിന്നെ കുരുമുളക് പൊടി അതും 1/2 ടീസ്പൂൺ ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഞാൻ ഇവിടെ 1/4 ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ എടുക്കാം. ഞാനിവിടെ കുറച്ച് എരിവ് കുറച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ആദ്യം സ്പൂൺ വെച്ചൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ബോൾസ് ആക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ബോൾസ് ആക്കാം. അതിന് വേണ്ടിയിട്ട് കയ്യിൽ കുറച്ച് ഓയിൽ തടവിയിട്ട് വേണം ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഇത്രയും വലുപ്പത്തിലുള്ള ബോൾസ് ആക്കി എടുക്കാനെല്ലാനും. അപ്പോൾ ഇത് എല്ലാനും ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്താൽ മതി. പെട്ടെന്ന് ഫ്രൈ ചെയ്യുമ്പോൾ പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് എഗ് വൈറ്റിലും ബ്രെഡ് ക്രംസും കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് എഗ്ഗ് കോട്ട് ചെയ്തെടുക്കാം. ചുറ്റും ഫുള്ള് കോട്ട് ചെയ്യാം. എന്നിട്ട് ബ്രെഡ് ക്രംസും കൂടെ കോട്ട് ചെയ്തെടുക്കുക. അതിലേക്ക് ബ്രെഡ് ക്രംസും ചുറ്റും ആക്കുക. എന്നാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഫുള്ള് ഇതുപോലെ കോട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ഫുള്ള് കോട്ടായിട്ടുണ്ട്. നമുക്കിതുപോലെ എല്ലാ ബോൾസും ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ ബോൾസും നമ്മൾ എഗ് വൈറ്റിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഓരോ ബോൾസ് ആയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായി കഴിഞ്ഞിട്ട് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി.
നമ്മൾ സിമ്മിലിട്ട് നല്ലോണം കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിൽ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എന്ന് വെച്ചാൽ പൊട്ടറ്റോസ് ഒക്കെ നമ്മൾ കുക്ക് ചെയ്തതാണല്ലോ ഓൾറെഡി. ഇപ്പം ഇതാ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ടെടുത്ത് നോക്കാം. ഇത് പെട്ടെന്നാവും. ബ്രെഡ് ക്രംസ് ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം കൊണ്ട് തന്നെ ഇത് നമുക്ക് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇടയ്ക്കൊന്ന് മൊരിയാത്ത സൈഡൊക്കെ ഫുള്ള് സൈഡ് മറിച്ചിട്ടൊക്കെ കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ പൊട്ടറ്റോ ബോൾസ് ഫ്രൈ ആയിട്ടുണ്ട്. എല്ലാ സൈഡും മൊരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. അപ്പോൾ ആ പൊട്ടറ്റോ ബോൾസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് പൊട്ടറ്റോ ലോലിപോപ്പ് ആക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ടൂത്ത് പിക്ക് കുത്തി വെച്ച് കൊടുക്കാം. ഇതുപോലെ എല്ലാ ബോൾസിലും ടൂത്ത് പിക്ക് കുത്തി നമുക്ക് പൊട്ടറ്റോ ലോലിപോപ്പ് റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ ലോലിപോപ്പ് റെഡി ആയിട്ടുണ്ട്. ഒരേ സമയം ക്രിസ്പിയാണ്, അതുപോലെ തന്നെ അകത്ത് നല്ല സോഫ്റ്റ് ആണ്. അപ്പോൾ സോഫ്റ്റ് ആൻഡ് ക്രിസ്പി പൊട്ടറ്റോ ലോലിപോപ്സ് ആണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് കുട്ടികൾക്ക് എന്തായാലും നന്നായിട്ട് ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. താങ്ക്